8 വർഷം മുമ്പ് 2018 മഹാപ്രളയത്തിൽ തകർന്ന നടപ്പാലത്തിന് പകരം ഇന്നും സ്ഥിരം പാലം ലഭിക്കാതെ ദുരിതം അനുഭവിക്കുകയാണ് നിലമ്പൂർ വാണിയമ്പുഴ ഇരുട്ടുകുത്തി കുമ്പളപ്പാറ തരിപ്പപ്പൊട്ടി എന്നീ ആദിവാസി കോളനികളിലെ ജനങ്ങൾ. നിലവിൽ കമ്പി വലിച്ചുകെട്ടിയും മരത്തടികളും തൂണുകളും ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക പാലമാണ് 3 കോളനികളിലായി താമസിക്കുന്ന 150ഓളം പേർക്ക് ഏക ആശ്രയം. ചാലിയാർ പുഴ മുറിച്ചു കടക്കാൻ ഉപയോഗിക്കുന്ന ഈ പാലം ഇപ്പോൾ പൂർണ്ണമായും അപകടാവസ്ഥയിലാണ്. കമ്പികൾ ഉപയോഗിച്ച് വലിച്ചുകെട്ടി താൽക്കാലികമായി നിലനിർത്തിയിരിക്കുന്ന പാലത്തിലൂടെ കുട്ടികളും സ്ത്രീകളും വയോധികരും ദിവസേന ജീവൻ പണയം വെച്ചാണ് യാത്ര ചെയ്യുന്നത്. പാലത്തിന്റെ പല ഭാഗങ്ങളും ദുർബലമായതിനാൽ ഏതു നിമിഷവും വലിയ അപകടമുണ്ടാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. 2018 മഹാപ്രളയത്തിൽ ഈ പ്രദേശങ്ങളിലേക്കുള്ള ഏക നടപ്പാലം പൂർണ്ണമായും തകർന്നിരുന്നു. തുടർന്ന് സ്ഥിരം പാലം നിർമ്മിക്കണമെന്ന ആവശ്യം വിവിധ തലങ്ങളിൽ ഉയർന്നെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വർഷങ്ങൾ പിന്നിട്ടിട്ടും താൽക്കാലിക സംവിധാനത്തിൽ തന്നെയാണ് ജനങ്ങൾ കഴിയുന്നത്. മഴക്കാലത്ത് ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയരുന്നതോടെ സ്ഥിതി കൂടുതൽ അപകടകരമാകുന്നു. വിദ്യാർത്ഥികൾ സ്കൂളിലേക്കും തൊഴിലാളികൾ ജോലിസ്ഥലങ്ങളിലേക്കും രോഗികൾ ആശുപത്രിയിലേക്കും എത്താൻ ഈ പാലം മാത്രമാണ് ആശ്രയിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ പോലും തടസ്സപ്പെടുന്ന അവസ്ഥയാണ്. 3 ആദിവാസി കോളനികളിലെ കുടുംബങ്ങൾക്കായി സുരക്ഷിതമായ സ്ഥിരം പാലം എത്രയും വേഗം നിർമ്മിക്കണമെന്ന് നാട്ടുകാർ വീണ്ടും ആവശ്യപ്പെടുന്നു. ദുരന്തത്തിന് ശേഷം 8 വർഷം പിന്നിട്ടിട്ടും അടിസ്ഥാന സൗകര്യമായ ഒരു പാലം പോലും ലഭിക്കാത്തത് അധികൃതരുടെ ഗുരുതരമായ അനാസ്ഥയാണെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഈ ചാനൽ നിലമ്പൂർ. മനസ്സിലുള്ളത് ഇനി മാറ്റിവെക്കേണ്ട MX വെഡിംഗ് സെന്റർ അവതരിപ്പിക്കുന്നു MX സൂപ്പർ സെയിൽ. നാളിതുവരെ ഞങ്ങളെ ചേർത്ത് നിർത്തിയതിന് പ്രിയ ഉപഭോക്താക്കൾക്കായി MX നൽകുന്നു എല്ലാ വസ്ത്രങ്ങൾക്കും ഫ്ലാറ്റ് 20% ഓഫ്. ഈ ഓഫർ ജൂൺ 20 മുതൽ ജൂലൈ 20 വരെ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലുള്ള MX വെഡിംഗ് സെന്ററിൽ. കല്യാണ പാർട്ടികൾക്ക് ഇത് സുവർണാവസരം. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഈ അവസരത്തിൽ നിങ്ങൾക്ക് 20% ഓഫറിൽ സ്വന്തമാക്കാം. ഇനി ഓണത്തിന് മുന്നേ പർച്ചേസ് തുടങ്ങൂ. മനസ്സിലുണ്ടോ? MX ലുണ്ട്. MX വെഡിംഗ് സെന്റർ, പെരിന്തൽമണ്ണ റോഡ്, മേലെ പട്ടാമ്പി.